മിക്സിയുടെ എല്ലാ സ്പെയറുകളും, അതായത് 6 സ്പെയറുകളും ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ 6 സ്പെയറുകളും ചെക്ക് ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്നതേ ഉള്ളൂ. ഫസ്റ്റിലെ ഇതിൻ്റെ പവർ കോഡ് ഇതാണ്, നിങ്ങൾക്കറിയാം. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതെല്ലാം മൾട്ടിമീറ്റർ വെച്ചിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. ഒരു മൾട്ടിമീറ്റർ എന്ന് പറയുന്നത് ഇതാണ് മൾട്ടിമീറ്റർ. ഇത് ഏറ്റവും കുറഞ്ഞ മൾട്ടിമീറ്ററാണ്. ഇതിനൊരു 150 രൂപയെ വിലയുള്ളൂ. ആർക്കും മേടിക്കാവുന്നുള്ളൂ. ഇതിന് മുകളിലോട്ട് 5000, 10000, 2000 ഇങ്ങനെ കൂടിയ മൾട്ടിമീറ്ററുകളുണ്ട്. അതിനനുസരിച്ച് ഫെസിലിറ്റീസ് കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ആർക്കും മേടിക്കാമെന്നുള്ളത്. ഇത് ചെക്ക് ചെയ്യാൻ മൾട്ടിമീറ്റർ യൂസ് ചെയ്യാൻ അറിയത്തില്ലാത്തവർക്ക് ഞാൻ വേറെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്. അത് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് മിക്സി ചെക്ക് ചെയ്യാൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അതനുസരിച്ച് നോക്കിയാൽ മതി. ഇതിപ്പോൾ മൾട്ടിമീറ്റർ ഓഫാണ്. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നിങ്ങൾക്കൊന്നും കാണാൻ സാധിക്കില്ല. ജസ്റ്റ് ഇത് ഓൺ ആകുമ്പം ഡിസ്പ്ലേ തെളിയും. നമ്മളിത് ഇടേണ്ടത് കണ്ടിന്യൂറ്റി മോഡാണ്. അതായത് ഇവിടെ ഒരു ഡയോഡ് സിമ്പിൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഡയോഡ് സിമ്പിൾ അവിടെ കൊണ്ട് ഈ നോബ് തിരിച്ച് ആ സിമ്പിളിടുക. ഓക്കെ, സിമ്പിളിട്ട് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ 2 ടെസ്റ്റ് ലീഡുകളുണ്ട്, റെഡും ബ്ലാക്കും. ഇത് കൂട്ടിമുട്ടിച്ച് കഴിയുമ്പോൾ ഒരു ബസർ സൗണ്ട് കേൾക്കുകയും ഈ ഡിസ്പ്ലേയിൽ 0 കാണിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് 0 എന്ന് കാണുകയും ചെയ്യും, ഒരു ബസർ സൗണ്ട് കേൾക്കുകയും ചെയ്യുന്നത് കേൾക്കാം. അപ്പോൾ ഇത് മൾട്ടിമീറ്റർ ആദ്യം ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ഓക്കെയാണ്, കണ്ടിന്യൂറ്റി ടെസ്റ്റാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഫസ്റ്റിലെ പവർ കോഡാണ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ചെക്ക് ചെയ്യുന്ന പവർ കോഡ് എടുത്തു. പവർ കോഡിൻ്റെ ഇങ്ങനെ 3 പിന്നുണ്ട്. ഒന്ന് ന്യൂട്രൽ, ഒന്ന് ഫേസ്, ഒന്ന് എർത്ത്. ഇങ്ങനെയായിരിക്കും വരുന്നത്. നമ്മൾ അതിൽ ഒരു പിന്നിൽ ഒരു പോയിൻ്റ് കൊടുത്തു, മൾട്ടിമീറ്ററിൻ്റെ ഒരു പോയിൻ്റ് കൊടുത്തു. പിന്നെ ഇത് കണ്ടോ, 3 വയറുകളാണ് വരുന്നത്. ഇതിവിടെ കണക്ട് ചെയ്തു, ഒരു പോയിൻ്റ് വെച്ചു. നമ്മളിത് ഫസ്റ്റിലെ കണക്ട് ചെയ്തു, സൗണ്ടൊന്നുമില്ല. അപ്പം നമ്മൾ അടുത്തതിലോട്ട് വെച്ചു. നമുക്കൊരു ബസർ സൗണ്ട് അടിക്കുന്ന സൗണ്ട് കേൾക്കാം. അതുപോലെ തന്നെ മൾട്ടിമീറ്റർ റീഡിങ് 0-ലായിരിക്കും. അപ്പോൾ ആ പോയിൻ്റ് ഓക്കെയാണ്. അപ്പോൾ അടുത്ത പോയിൻ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ ഇത് മാറ്റി അടുത്തതിലേക്ക് വെച്ചു. ഇതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ തന്നെ അടുത്തത് നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ അതിലും കണ്ടിന്യൂറ്റി ഉണ്ട്. പക്ഷേ മൾട്ടിമീറ്ററിൽ 0-ലേക്ക് വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം ചെറിയൊരു എവിടെ ഒരു ബ്രേക്ക് ഉണ്ട്. അതാണ്. നല്ല പവർ കോഡാണെങ്കിൽ ഒരു ബ്രേക്കും വരത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. മൂന്നാമത്തെ എർത്ത് പോയിൻ്റാണ്. എർത്ത് പോയിൻ്റിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഓക്കെ, അതിന് കുഴപ്പമൊന്നുമില്ല, 0-ലോട്ട് വന്നു. അപ്പോൾ ഇതാണ് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യാനുള്ള പവർ കോഡ് ചെക്ക് ചെയ്യാനുള്ള മാർഗം. അപ്പം നമുക്ക് ഇതും കൂടെ ജസ്റ്റ് കണക്ട് ചെയ്യുക. അപ്പോൾ ഷോർട്ടിങ് കാണിക്കുന്നുണ്ടെങ്കിലും ഈ പവർ കോഡ് കേടാണ്. കണ്ടോ, ബസർ അടിക്കുന്നില്ല. ഡിസ്പ്ലേയിൽ ഇൻഫിനിറ്റിയാണ്, അതായത് 1 കാണിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ പവർ കോഡ് ചെക്ക് ചെയ്യുന്ന മെത്തേഡ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നത് ഒരു മെത്തേഡും കൂടിയുണ്ട്. നമ്മൾ പവർ കോഡ് ലൈനിൽ കണക്ട് ചെയ്യുക. ലൈനിൽ കണക്ട് ചെയ്തിട്ട് ഇതാണ് ഇതിൻ്റെ ഫേസും ന്യൂട്രലും. ഇത് എർത്താണ്. അത് നമ്മളിപ്പം കണ്ടുപിടിച്ച് കഴിഞ്ഞു. പോയിന്റിൽ ബസർ അടിക്കുന്നത് ഏതാണോ അതാണ് എർത്ത്. അപ്പോൾ ഈ ഫേസും ന്യൂട്രലും ലൈനിൽ ഇത് ലൈനിൽ കണക്ട് ചെയ്യുക. ഇവിടെ 230 വോൾട്ട് വരുന്നുണ്ടോയെന്ന്, ഈ 2 പോയിൻ്റ് 230 വോൾട്ട് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി. അതിന് നമ്മൾ മൾട്ടിമീറ്ററിൽ AC വോൾട്ടേജ് എന്നുള്ള ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇതാണ് AC വോൾട്ടേജ്. 750 വോൾട്ട്, 200 വോൾട്ട് എന്ന് കിടപ്പുണ്ട്. അതിലേക്ക് 750-ൽ നോബ് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് കറണ്ട് ഉള്ളതാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് എങ്ങും ടച്ച് ചെയ്യാതെ ഈ ഒരു പോയിന്റിലും നോക്കുമ്പോൾ നമ്മുടെ ഡിസ്പ്ലേയിൽ ഒരു 230 വോൾട്ടേജ് അല്ലെങ്കിൽ 220 വോൾട്ടേജ് ലൈൻ വോൾട്ടേജ് കാണിക്കും. ഇപ്പോൾ ഞാനിവിടെ കൈ ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ടച്ച് ചെയ്യരുത്, അല്ലാതെ വെറുതെ കൊണ്ട് ഇങ്ങനെ അകത്തി പിടിച്ച് കാണിക്കുകയേ ചെയ്യാവുള്ളൂ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അടുത്തത് മിക്സിയുടെ ഓവർലോഡ് സ്വിച്ചാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഓവർലോഡ് സ്വിച്ച് ചെക്ക് ചെയ്യാനായിട്ട് ഇത് ഫസ്റ്റിലെ മിക്സി അഴിക്കേണ്ട കാര്യമില്ല. അഴിക്കാതെ തന്നെ ഓവർലോഡ് സ്വിച്ച് പോയാണോ പറയാം. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് വർക്ക് ചെയ്യേണ്ടതാണ്. അപ്പം ഓവർലോഡൊക്കെ വന്ന് കട്ട് ഓഫായി നിൽക്കുന്നതാണെങ്കിൽ ഇതൊന്ന് പ്രസ് ചെയ്ത് വിട്ടിട്ട് മിക്സി ഓൺ ആയി കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നതാണ്. ഇനി എന്നിട്ടും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇത് അഴിച്ച് ഇത് ജസ്റ്റ് ഈ രണ്ട് പോയിന്റിൽ മൾട്ടിമീറ്റർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. അത് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യുമ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കണം. അതായത് ഇതിൽ ഇങ്ങനെ ഷോർട്ടായെന്നുള്ളത് കാണിക്കണം. അപ്പം നമ്മൾ പവർ കോഡ് ചെക്ക് ചെയ്തതുപോലെ തന്നെ മൾട്ടിമീറ്റർ എടുക്കുന്നു, കണ്ടിന്യൂറ്റി മോഡിലിടുന്നു,
2 ലീഡ് വെച്ച് ജസ്റ്റ് എന്ത് കണ്ടിന്യൂറ്റി മോഡ് ചെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ 2 ലീഡ് പൊട്ടിച്ച് ബസർ സൗണ്ട് കേൾക്കുന്നുണ്ടോ, സീറോയിലോട്ട് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക മൾട്ടിമീറ്റർ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇതിൻ്റെ 2 പോയിന്റിലായിട്ട് പൊട്ടിച്ചു. നിങ്ങൾക്ക് ബസർ സൗണ്ട് കേൾക്കുകയും ചെയ്യാം, മൾട്ടിമീറ്ററിൻ്റെ ഡിസ്പ്ലേയിൽ 0 റീഡിങ് വരുന്നത് കാണുകയും ചെയ്യാം. അപ്പോൾ ഇത് ഓക്കെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മൾട്ടിമീറ്ററിൻ്റെ ഇവിടെ 0യ്ക്ക് പകരം എന്തെങ്കിലും ഒരു റീഡിങ്ങോ അല്ല 1 ഇൻഫിനിറ്റിയോ കാണിക്കും, ബസർ അടിക്കത്തുമില്ല. ഓവർലോഡ് സ്വിച്ച് നമ്മുടെ കേടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെറുതെ മിക്സിയിൽ നീ ഒരു നട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊരിയെടുക്കാവുന്നുള്ളൂ. ഇത് ഊരിയെടുത്ത് കടയിൽ കൊണ്ട് ഇത് തന്നെ കാണിച്ചാൽ മതി. കാരണം ഓരോ കമ്പനിയുടെയും ഓവർലോഡ് സ്വിച്ച് ചിലപ്പം ചിലത് 3.7 ആംപിയർ ആയിരിക്കും, ചിലത് 2.7 ആയിരിക്കും. ഓരോ കമ്പനിക്കും വ്യത്യാസമുള്ളതുകൊണ്ട് അതുകൊണ്ട് കാണിച്ചാൽ സെയിം റേറ്റിംഗ് മേടിക്കാൻ നോക്കുക. ഇവിടെ എഴുതിയിട്ടുണ്ട് 2.7 ആംപിയർ, സെയിം റേറ്റിംഗ് മേടിക്കാൻ നോക്കുക. ഏത് മേടിച്ചാലും ഒരു 20 രൂപ 25 രൂപയെ വിലയുള്ളൂ. മിക്സിയുടെ അടുത്ത സ്പെയർ എന്ന് പറയുന്നത് ഈ ബ്രഷാണ്, കാർബൺ ബ്രഷാണ്. ഇതാണ്. ഇത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പ്രത്യേക മാർഗമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തേഞ്ഞ് തീർന്ന് ഈ ബ്രഷ് തീർന്ന് ഈ ഇത്രയും ഭാഗമൊക്കെ ആവും. എന്നിട്ട് ഈ സ്പ്രിങ് ആർമേച്ചറിൽ അല്ല കമ്പ്യൂട്ടറായിട്ടാൽ ഒരയാണ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ തീർന്നതെന്നുള്ളൂ. നമുക്കിത് കടയിൽ നിന്ന് 25 രൂപ 30 രൂപയും കണ്ടേ വിലയുള്ളൂ, മേടിക്കാവുന്നതാണ്. ഇനി ഒരു മിക്സിയുടെ അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ തന്നെ കാണുന്ന സ്വിച്ചാണ്, സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സ്വിച്ചാണ് റോട്ടറി സ്വിച്ച്. ഇതിനും ഒരു 50 രൂപയിൽ കൂടുതൽ, മാക്സിമം 50 അല്ല 30 രൂപയിൽ കൂടുതൽ വിലയില്ല. ഇത് നമുക്ക് ചെക്ക് ചെയ്യാൻ ഇത് ഊരിയെടുക്കുക. ചെക്ക് ചെയ്യാനുള്ള മെത്തേഡ് ഞാൻ ഇതുപോലെ തന്നെ കാണിച്ചു തരാം. റോട്ടറി സ്വിച്ചും നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് കണ്ടിന്യൂറ്റി മോഡിൽ തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. നമുക്കറിയാം കണ്ടിന്യൂറ്റി മോഡിലാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തന്നത് എങ്ങനെയാണെന്നുള്ളത്. മൾട്ടിമീറ്റർ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടിന്യൂറ്റി മോഡ്, അതായത് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ലീഡുണ്ട്. സെൻറ്ററിൽ നിങ്ങൾക്ക് കാണാം. അതിൽ മൾട്ടിമീറ്ററിൻ്റെ ഒരു പോയിൻ്റ് വെച്ചു. ഒരു പോയിൻ്റ് ചെക്ക് ചെയ്തു, സൗണ്ടില്ല. ഈ പോയിൻ്റ് ചെക്ക് ചെയ്തു, സൗണ്ടില്ല. ഇത് ചെക്ക് ചെയ്തു, സൗണ്ടില്ല. ഇത് ചെക്ക് ചെയ്തു, സൗണ്ടില്ല. അപ്പോൾ അതായത് ഓഫ് മോഡിലാണ്. ജസ്റ്റ് നമ്മൾ അടുത്ത നോബ് ഒന്ന് തിരിച്ചു. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരെണ്ണത്തിൽ കണക്ഷൻ വരണം. അപ്പോൾ ഇത് സെൻറ്ററിൽ വെച്ചു. അതുപോലെ തന്നെ ഫസ്റ്റിലത്തെ വെച്ചു, ഇല്ല. സെക്കൻഡത്തെ വെച്ചു, ഇല്ല. തേർഡ് വെച്ചു, ഇല്ല. ഫോർത്ത് വെച്ചു. മൾട്ടിമീറ്ററിൻ്റെ ഒരു പ്രോബ് എടുത്ത് ഇവിടെ കണക്ട് ചെയ്തു. മറ്റേത് നമ്മൾ ഫസ്റ്റ് നോബിലിട്ടേക്കുന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ബസർ സൗണ്ട് കേൾക്കാം. അതുപോലെ തന്നെ മൾട്ടിമീറ്ററിൽ റീഡിങ് 0 ആണെന്ന് കാണാം. അപ്പോൾ ഓക്കെ, ബാക്കി പോയിന്റിലൊന്നും സപ്ലൈ കാണത്തില്ല. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റ് ഓക്കെ ആണെന്ന് പറയാം. നമ്മൾ നോബൊന്ന് തിരിച്ചു, രണ്ടാമത്തെ പോയിന്റ് കണക്ട് ചെയ്തു. ബസർ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ എന്നുള്ളതാണ് അർത്ഥം. അടുത്ത ഒന്നുകൂടെ നമ്മൾ തിരിച്ചു, മൂന്നാമത്തെ പോയിന്റ് കണക്ട് ചെയ്തു. ഓക്കെ, അവിടെ 0 കാണിക്കുന്നുണ്ട്, ബസർ സൗണ്ടും ഉണ്ട്. അപ്പോൾ ഇത് ഓക്കെ എന്നുള്ളതാണ് ഇത്. പിന്നെ നമ്മളെല്ലാം മിക്സി ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടത്തോട്ടൊന്ന് തിരിക്കുന്നുണ്ട്, ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി. ആ പോയിൻ്റാണ് ശരിക്കും ഇത്. അതും ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് വെച്ചു, ഇവിടെയും കൊടുത്തിട്ട് നമ്മളിതുപോലെ തന്നെ ലെഫ്റ്റിലോട്ട് തിരിക്കുക. അപ്പോൾ അവിടെ ബസ് സൗണ്ട് കേൾക്കും. അപ്പോൾ ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇനി നമുക്ക് ഫീൽഡ് കോയിൽ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഫീൽഡ് കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ 2 ബ്രഷിൻ്റെ ഇത് കണ്ടോ. ഇത് ബ്രഷിൻ്റെ ഒരു ബ്രഷ്, 2 ബ്രഷ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒരു മിക്സിയിൽ ഒരു ബ്രഷ് വന്ന് ടച്ച് ചെയ്യുന്ന ഭാഗം ഇതാണ്, മറ്റേ ബ്രഷ് വന്ന് ടച്ച് ചെയ്യുന്ന ഭാഗം ഇതാണ്. അപ്പം ഫീൽഡ് വൈൻഡിങ്ങിൽ ഇതൊരു ഫേസ് വന്ന് കയറുന്നു, ഫേസോ ന്യൂട്രലോ ഏതെങ്കിലും ഒരു ഭാഗം വന്ന് കയറുന്നതാണ്. ഇതാണ് ഫസ്റ്റ് കോയിൽ.
അതായത് ഇവിടുന്ന് ബ്രഷിൽ കൂടെ കയറി കറണ്ട് ഇതിലെ കയറി ആദ്യത്തെ കോയിൽ വരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ സർക്യൂട്ട് കംപ്ലീറ്റ് ആണെന്ന് അറിയാം നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. അതിന് മൾട്ടിമീറ്റർ എടുക്കുക, സെയിം തന്നെ കണ്ടിന്യൂറ്റി മോഡിലിടുക, ഇവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ മെസ്സർ എടുക്കുന്നുണ്ട് ചെറിയൊരു റെസിസ്റ്റൻസ്, കോയിലിൻ്റെ റെസിസ്റ്റൻസ് അവിടെ കാണിക്കുന്നുണ്ട് 3. ഓക്കെ, അത് ഫസ്റ്റ് കോയിലെന്നറിയാം. ഇനിയിപ്പം കോയിലിൻ്റെ എണ്ണം കൂടുന്നതോറും റെസിസ്റ്റൻസ് ചെറുതായിട്ട് കൂടി വരും. സെക്കൻഡ് കോയിൽ നമ്മളിടുന്നു. സെക്കൻഡ് കോയിൽ ഞാൻ ഫസ്റ്റിലെ പറഞ്ഞ പോലെ തന്നെ തേർഡ് കോയിലായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. 2 കോയിൽ നമുക്ക് കാണാം, അല്ല രണ്ട് വയർ കാണാം. ഓക്കെ, ഇവിടെ ഞാൻ മൾട്ടിമീറ്റർ സെയിം കണ്ടിന്യൂറ്റി മോഡിലിട്ടിട്ട് ഇതുപോലെ തന്നെ ഈ താഴത്തെ ബ്രഷ് വരുന്നിടത്ത് കണക്ട് ചെയ്തു. ഓക്കെ, ഇപ്പോൾ മൾട്ടിമീറ്ററിൽ 5 ആണ് കാണിക്കുന്നത്, മുമ്പ് 3 ആയിരുന്നു. അതായത് കോയിലിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത് തേർഡ് പോയിൻ്റ് നമ്മൾ എടുക്കുന്നു. തേർഡ് പോയിൻ്റ് ഇതുപോലെ തന്നെ ചെക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കൊരു 7 ആണ് മൾട്ടിമീറ്റർ കാണിച്ചത്. അതായത് കോയിലിൻ്റെ എണ്ണം കുറച്ചുകൂടെ കൂടി. മാഗ്നറ്റിക്, ഇതാണ് ഞാൻ പറഞ്ഞ റോട്ടറി സ്വിച്ച് തിരിക്കും തോറും മാഗ്നറ്റിക് ഫീൽഡ് കൂടുകയും കുറയുന്നത് ഇങ്ങനെയാണ്. കോയിലിൻ്റെ എണ്ണം കൂടുന്തോറും മാഗ്നറ്റിക് ഫീൽഡ് കൂടും, അതിനനുസരിച്ച് മോട്ടറിൻ്റെ സ്പീഡ് കൂടും. കുറച്ച് മാഗ്നറ്റിക് ഫീൽഡ് കുറയും തോറും മോട്ടറിൻ്റെ സ്പീഡ് കുറയുകയും ചെയ്യും. ഇങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒന്നുകൂടെ നമുക്ക് ചെയ്യേണ്ടത് ഇത് ഫേസും ന്യൂട്രലും തമ്മിൽ ഷോർട്ടിങ് ഉണ്ടോ, 2 പോയിൻ്റ് തമ്മിൽ ഷോർട്ടിങ് ഉണ്ടോ എന്നും കൂടെ നമുക്കറിയണം. നമ്മൾ ഞാൻ പറഞ്ഞു കറണ്ടിൻ്റെ ഫേസിൻ്റെ ഒരറ്റം ഇവിടെയും ന്യൂട്രൽ ഇവിടെ ആയിരിക്കും വന്ന് കയറുന്നത്. അപ്പോൾ നമ്മൾ ഈ 2 പോയിൻ്റ് തമ്മിൽ ജസ്റ്റ് കണ്ടിന്യൂറ്റി മോഡിൽ ചെക്ക് ചെയ്യുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇൻഫിനിറ്റിയാണ് കാണിക്കേണ്ടത്. ഇതിപ്പം കറക്റ്റാണ്, കോയിലിന് കംപ്ലൈൻ്റ് ഇല്ല, കാരണം അവിടെ 1 എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഷോർട്ടിങ് ഉണ്ടെങ്കിൽ ബെസ്റ്റർ അടിക്കുകയും ചെറിയ റെസിസ്റ്റൻസ് കാണിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഫീൽഡ് കോയിൽ കംപ്ലൈൻ്റ് ആണെന്നാണുള്ള അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഷോക്ക് അടിക്കാനും കറണ്ട് എർത്തായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് വേറൊരു കാര്യം കൂടി ചെക്ക് ചെയ്യണം. ഇത് ഈ ബോഡിയുമായിട്ട്, ഇതിൻ്റെ ഈ ഫ്രെയിമുമായിട്ട് ഷൂട്ടിംഗ് ഉണ്ടോ എന്ന് അറിയണം ഈ കോയിലിന്. കാരണം ഈ വൈൻഡിങ്സ് എല്ലാം ഷീൽഡഡ് ആണ്, ഒരു കവറിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഇൻസുലേറ്ററാണ്, ഒരു ഇൻസുലേറ്റർ കവറിങ് ഉണ്ട്. അതുകൊണ്ട് ഇത് തമ്മിൽ യാതൊരു കോൺടാക്ട്സും ഇല്ല. ഇതിൽ ചുറ്റി വെച്ചെങ്കിലും ഇതിലോട്ടൊരു കോൺടാക്റ്റ് ഇല്ല, ഒരു കോയിലും അടുത്ത കോയിലുമായിട്ട് കോൺടാക്റ്റ് ഇല്ല. ഒരു ഓരോ കോയിലിൻ്റെ പുറമെ ഇൻസുലേറ്റഡ് കോട്ടിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് തമ്മിൽ ഷൂട്ടിംഗ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രെയിമിൽ ഇതുപോലെ തന്നെ കണ്ടിന്യൂറ്റി മോഡിലിട്ട് ഫ്രെയിമേ വെച്ചു നമ്മൾ ഓരോ കോയിലിലും ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ബെസർ അടിക്കുന്നുണ്ടെങ്കിൽ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പോരായ്മ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഫോൾട്ടി ആയിട്ട് നിങ്ങൾ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരിയെടുത്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഒരു 250 രൂപയെ കാണത്തുള്ളൂ. അത് സ്പെയർ പാർട്സ് വിൽക്കുന്ന കടയിൽ പോകണം, അല്ല മിക്സി സർവീസ് ചെയ്യുന്നിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നല്ല വില മേടിക്കും. നമ്മളന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 200-250 രൂപ മാക്സിമം ഉള്ളൂ, ആ റേറ്റിന് കിട്ടുന്നതായിരിക്കും. ഇനിയുള്ളത് ആർമേച്ചറാണ്. ആർമേച്ചർ എന്ന് പറഞ്ഞാൽ ഇതാണ്, നിങ്ങൾക്ക് കാണാം, ഇതാണ് ആർമേച്ചർ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഈ സെൻട്രൽ ഈ കോയിൽ വരുന്ന ഭാഗം സ്ലോട്ടെന്നും ഇത് ഫ്രെയിമെന്നുമാണ് അറിയപ്പെടുന്നത്. ഇത് ഷാഫ്റ്റ്, ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ കാർബൺ ബ്രഷ് ടച്ച് ചെയ്യുന്ന ഈ ഭാഗത്തിന് കമ്മ്യൂട്ടേറ്റർ എന്നാണ് പറയുന്നത്. ഇതിലൂടെയാണ് കറണ്ട് ഫ്ലോ ചെയ്തിട്ടൂടെ വരുന്നത്. ഈ കോയിൽ വൈൻഡ് ചെയ്യുന്നത് ലാപ്പ് വൈൻഡിങ്, വേവ് വൈൻഡിങ്, അങ്ങനെ 2 മെത്തേഡിലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഈ കോയിലിൽ കൂടി ഇതിൽ ഒരു കോയിലിൻ്റെ എൻഡാണെങ്കിൽ ഇപ്പുറത്തായിരിക്കും ആ കോയിലിൻ്റെ മറുവശം വരുന്നത്. ഇതിലേ കയറി ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മൾ കോയിൽ ബ്രേക്ക് ആയോ എന്ന് ചെക്ക് ചെയ്യുക. ആർമേച്ചർ കംപ്ലൈൻ്റ് ആണോ, കോയിൽ ബ്രേക്ക് ആയോ എന്നുള്ളത്, കോയിൽ ഷോർട്ടാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള മെത്തേഡ് ഇത് നമ്മൾ എവിടെയെങ്കിലും നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യാനുള്ളൊരു പൊസിഷനിൽ നിർത്തുക. ഇത് ഞാൻ ചെക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് ഒരു കുപ്പിക്കകത്താണ് ഇറക്കി വെച്ചേക്കുന്നത്. കാരണം ഇത് നമുക്ക് ഇങ്ങനെ കറക്കി ഒന്ന് ചെക്ക് ചെയ്യാനുള്ള എളുപ്പത്തിനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യമുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതി ചെയ്യാം. ഞാൻ മൾട്ടിമീറ്റർ എടുത്തു. ഇത് പഴയ ആർമേച്ചറാണ്. പഴയ ആർമേച്ചർ കണക്ട് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുകയാണ്. ഓപ്പോസിറ്റ് വെച്ചു. അത് ഓക്കെ, 0-2 ആണ് കാണിക്കുന്നത് ഡിസ്പ്ലേയിൽ.
വെച്ചു. ഡിസ്പ്ലേ 32 കാണിക്കുന്നത്, അത്രയും കാണിക്കാൻ പാടില്ല. 8 അല്ല 10 14 അതിന് മുകളിൽ പോകാൻ പാടില്ല. അത് 260 കാണിക്കുന്നത്. അപ്പോൾ എവിടെയോ ബ്രേക്ക് ഉണ്ട്, അതാണ് ഹൈ റെസിസ്റ്റൻസ് ആണ് കാണിക്കുന്നത്. ഇവിടെ 18 17 ഞാൻ മുമ്പേ കാണിച്ചല്ലോ. മലയിൽ ശരിക്കും ഓരോ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിൽ നിന്ന് ഇപ്പുറത്തെ പോയിന്റ് വരെയുള്ള റെസിസ്റ്റൻസ് പറഞ്ഞാൽ 7 ആണെങ്കിൽ അടുത്തതിൽ 7 ആയിരിക്കും, എല്ലാത്തതിലും 7 ആയിരിക്കും. അങ്ങനെയാണ് ആർമേച്ചർ ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ആർമേച്ചർ അതിൻ്റെ ഷാഫ്റ്റും കമ്മ്യൂട്ടേറ്റർ ഷാഫ്റ്റും തമ്മിൽ ഷോട്ടിങ് പാടില്ല. ഷോട്ടിങ് ഉണ്ടോയെന്ന് അറിയാനായിട്ട് അടുത്ത് വെച്ച് രണ്ടിൻ്റെ നോക്കിക്കോളൂ. ഞാൻ ഷാഫ്റ്റ് ടച്ച് ചെയ്തു, ഇത് പുത്തനാണ്. ഓക്കെ, ഷാഫ്റ്റ് ഓക്കെയാണ്. അപ്പം ഫ്രെയിമും ഷാഫ്റ്റും തമ്മിൽ കോണ്ടാക്റ്റ് പാടില്ല, അല്ല കോണ്ടാക്റ്റ് കാണും. ഓക്കെ, അടുത്ത കമ്മ്യൂട്ടേറ്ററും ഷാഫ്റ്റും തമ്മിൽ ഒരു കാരണവശാലും കോണ്ടാക്റ്റ് പാടില്ല, അതായത് ഇൻഫിനിറ്റി ആയിരിക്കണം. നമുക്ക് മൾട്ടിമീറ്റർ നോക്കുമ്പോൾ ഇൻഫിനിറ്റിയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിലാണ് കറണ്ട് കയറുന്നത്. ഈ കറണ്ട് ശരിക്കും ഷാഫ്റ്റേ വരാൻ പാടില്ല. ഷാഫ്റ്റേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എർത്തായി പോകും. കറണ്ട് പോവുകയും ചെയ്യും, ഷോക്ക് അടിക്കുകയും ചെയ്യും. ഇവിടെ പഴയ ആർമേച്ചറിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കമ്മ്യൂട്ടേറ്റർ ഞാൻ കണക്ട് ചെയ്തു, ഷാഫ്റ്റ് വെച്ചു. ഓക്കെ, അവിടെ റീഡിങ്സ് കാണിക്കുന്നുണ്ട്, അതായത് അതിനകത്ത് കോണ്ടാക്റ്റ് ഉണ്ട്. ഹൈ റെസിസ്റ്റൻസ് ഉണ്ടെന്ന് മാത്രം, 200-300 ഓം റെസിസ്റ്റൻസ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതിൽ കറണ്ട് കയറിയാൽ ഇവിടെയും വരും, ഉറപ്പായിട്ടും കറണ്ട് അടിക്കും, ഇത് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവിടെയും ഇതുപോലെ തന്നെ കണ്ടോ, ഇത് മൊത്തത്തിൽ ഷോർട്ടാണ്. അപ്പോൾ ഇത് ഡാമേജാണ്, ഇത് മാറ്റുക എന്നുള്ളത്. ഈ ആർമേച്ചറിൻ്റെ വില എന്ന് പറയുന്നത് 175 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഓരോ ആർമേച്ചറിനും ഓരോ വിലയായിരിക്കും. നമ്മളിപ്പോൾ മിക്സിയുടെ ആർമേച്ചർ കൊണ്ടുവരുമ്പോൾ ഇത് അഴിച്ചുകൊണ്ട് പോയി അവരെ കൊടുക്കുക. കാരണം ഇതിന് സൈസ് നോക്കേണ്ടി വരും, സൈസ് സ്യൂട്ടാകണം. കാരണം ഇത് നമ്മുടെ ഫീൽഡ് വൈൻഡിങ്ങിനകത്ത് ഇറങ്ങിയിരിക്കേണ്ട സാധനമാണ്, അങ്ങനെ ഇറങ്ങിയിരിക്കേണ്ട സാധനമാണ്. അതുകൊണ്ട് നമ്മളിത് കടയിൽ കൊണ്ടുപോയി അവരോട് പറഞ്ഞു കഴിയുമ്പോൾ അവർ എടുത്തു തരും. 170 രൂപ അല്ലെങ്കിൽ 250 രൂപ മാക്സിമം ഇതിന് വരത്തുള്ളൂ. ഇതിനാണ് അവർ മോട്ടർ പോയെന്ന് പറഞ്ഞ് 800 രൂപ മേടിക്കുന്നത്. ഓക്കെ, ഇത് ഫിക്സ് ചെയ്യുന്നത് ഞാൻ അടുത്ത വീഡിയോയിലിടാം, മൊത്തം ഫിക്സ് ചെയ്ത് കറക്കി കാണിക്കുന്നത്. ഞാൻ ഈ മിക്സി തിരിച്ച് പിടിപ്പിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടെന്ന് തോന്നുന്നു. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിടിപ്പിക്കാനുള്ള മാർഗ്ഗമാണ് ബാക്കി പറയുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ചെക്ക് ചെയ്യുന്ന മെത്തേഡുകൾ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ഇത് നമ്മൾ ചെക്ക് ചെയ്ത് പോയ ആർമേച്ചറാണെന്ന് കണ്ടുപിടിച്ചതാണ്, മാറ്റിവെച്ചു. പുതിയ ആർമേച്ചർ എടുത്ത് കഴിയുമ്പോൾ ഇത് ഊരുമ്പോൾ നിങ്ങൾ അഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ആർമേച്ചറിൻ്റെ അറ്റത്തൊരു ബോളുണ്ട്, നിങ്ങൾക്ക് കാണാൻ. ഇതുകൊണ്ട് ഇവിടെ ഒരു ബോളുണ്ട്, ഇതുണ്ട്. ഈ ബോൾ നമ്മൾ മിക്സി അഴിക്കുന്ന സമയത്ത് ഈ ബോൾ ചിലപ്പം, ഇപ്പം ഞാനിവിടെ എടുത്ത് വെച്ചാണ്, ഈ ബോൾ ചിലപ്പം തെറിച്ച് പോകും. അഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ബോൾ തെറിച്ച് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം ഞാനിവിടെ ഗ്രീസ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ബോളിങ് പോരാത്ത. ഈ ബോൾ നമ്മൾ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബോൾ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഫീൽഡ് വൈൻഡിങ് എടുത്തു, ഫീൽഡ് കോയിലെടുത്തിട്ട് ഫീൽഡ് കോയിലിൻ്റെ താഴെയുള്ള ഭാഗം ഇതാണ്. ഇത് ഞാൻ അഴിച്ചു വെച്ചേക്കണം. നിങ്ങൾ അഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് അഴിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ബോൾ മാത്രം നഷ്ടപ്പെടാതെ നോക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെക്കുക. ഇതൊരു രീതിയിലേ ഇരിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ ഒരു നട്ട് ബോൾട്ട് വരുന്നുണ്ട്. ഈ നട്ട് ബോൾട്ട് വരുന്ന ഗ്രൂ ഇതുണ്ട്, ഈ ബോൾട്ട് ഇതിനകത്തൂടെയാണ് ഇറങ്ങിയിരിക്കുക. അപ്പോൾ ആ രീതി നോക്കി അങ്ങ് വെച്ചാൽ മതി. താഴ്ഭാഗം അങ്ങനെ വെച്ചു. ഓക്കെ, അതായത് കോയിലുകളെല്ലാം താഴെ വശത്ത് വരണം, അതായത് ഈ വയറുകളെല്ലാം താഴ്ഭാഗത്ത് വരുന്ന രീതിയിൽ വെക്കുക. ഈ ആർമേച്ചർ ശ്രദ്ധിച്ചോണം വെക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിനറ്റത്തെ ബോൾ പോകാതെ പതുക്കെ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുക. ഓക്കെ, കറക്റ്റ് ഇറങ്ങി. ഓക്കെ, ഇതുണ്ടോ. അപ്പോൾ നമുക്കിത് ഇതിനകത്ത് ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും, നിങ്ങൾക്ക് കാണാവുന്നുള്ളൂ. ഓക്കെ, ഇനിയിപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇച്ചിരി ഇതിൽ മുട്ടാൻ പാടില്ല. ഇങ്ങനെ മുകളിലോട്ടോ താഴോട്ടോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നട്ട് പതുക്കെ ഊരി അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. ഈ നട്ട് ഒന്ന് അഴിച്ചിട്ട് ഇത് തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലോട്ടും താഴോട്ടും ചെറിയ വിധത്തിലുള്ള ലെങ്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടക്കും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കറക്റ്റാണ് ഇരിക്കുന്നത്. ഓക്കെ,
നമുക്ക് കാണാം. ഇത് ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കി നോക്കുക. ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ആവുന്നുണ്ട്. ഓക്കെ. ഇനി ഇതിൻ്റെ ടോപ്പ് ഇതാണ്. ടോപ്പ് എടുത്ത് നമ്മളിതുപോലെ തന്നെ ഫിക്സ് ചെയ്യുകയാണ്. ഇവിടെ വെച്ചു. ഓക്കെ. ഇനി ഇതിൻ്റെ ബോൾട്ട് നമ്മളെടുത്തിടുക. ബോൾട്ട് ഇതിലെടുത്തു തോടിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ജസ്റ്റ് ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ബോൾട്ട് ഇടുക. ബോൾട്ട് ഇട്ടു സ്ക്രൂ ഡ്രൈവർ വെച്ച് ടൈറ്റ് ചെയ്യുക. ഈ ബോൾട്ടിൻ്റെ ഇവിടെ രണ്ട് നട്ടുണ്ട്. നട്ടൊന്ന് ഇടുകയാണ്. നട്ടിടണം. നട്ട് മുറുക്കുകയാണ്. ടൈറ്റായി. ഇനി നമ്മൾ ഷാഫ്റ്റ് കറക്കി നോക്കുക. ഓക്കെ, ഷാഫ്റ്റ് കറങ്ങുന്നുണ്ട് എങ്കിലും ചെറിയൊരു ബലമുണ്ട്. അപ്പം നമുക്ക് താഴത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് നട്ടഴിച്ചിട്ട് അതൊന്ന് ഫ്രീ ആക്കി കൊടുക്കണം. സ്പാർ എടുത്തു, അതെ ചെറുതായിട്ടൊന്ന് അഴിച്ചു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ താഴെ ഇങ്ങനെ ഷാഫ്റ്റ് കറക്കി നോക്കുക. ചെറുതായിട്ടൊന്ന് അഴിച്ചു കൊടുക്കുക. കൂട്ടുകാർ വെച്ച് ചെറുതായിട്ടൊന്ന് അഴിച്ചു. ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ടോ നോക്കി. ഇല്ല. അഴിച്ചു. ഓക്കെ, വലിയ കുഴപ്പമില്ല. ഇത് ഫ്രീ ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഞാൻ നട്ട് അഴിച്ച് വെറുതെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഇത് ഫ്രീ ആയിട്ട് ഇതുണ്ടോ, ഇത് കാണാം, ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ,